അങ്ങനെ കിങ് ഓഫ് കൊത്ത എന്ന സിനിമ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഞാൻ പടം പോയി കണ്ടു. എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് പടത്തിൻ്റെ പോസിറ്റീവ്സിലായിട്ട് കിടക്കാം. ഒന്നാമത്തെ പോസിറ്റീവ് സിനിമയിലെ ജെയ്ക്സ് ബിജോയുടെ BGM തന്നെയാണ്. BGM ഒക്കെ എടുത്തു നിൽക്കുന്നുണ്ട്. തിയേറ്ററിൽ BGM ഉണ്ടാക്കുന്നോളം അത് വേറെ ലെവൽ തന്നെയാണ്. രണ്ടാമത്തെ പോസിറ്റീവ് അത് ദുൽഖറിൻ്റെ പെർഫോമൻസ് തന്നെയാണ്. കൊത്ത രാജുവായി ദുൽഖർ വേറെ ലെവലായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ അഴിഞ്ഞാടി ഈ സിനിമയിൽ. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചവരൊക്കെ അവർക്ക് കൊടുത്തിരിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിനിമയിലെ VFX ഒക്കെ വളരെ നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അഭിലാഷ് ജോഷിയുടെ മേക്കിങ്ങും അതോടൊപ്പം തന്നെ കളർ ഗ്രേഡിങ്ങും എല്ലാം വളരെ നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സിനിമയിൽ നെഗറ്റീവായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നില്ല, കാരണം അത് സിനിമ കാണാത്തവരുണ്ടെങ്കിൽ അത് സ്പോയിലറാവും. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. പിന്നെ രണ്ടാമത് നെഗറ്റീവായിട്ട് പറയുന്നത് റണ്ണിങ് ടൈമാണ്. റണ്ണിങ് ടൈം ആയിട്ട് പറയുന്നത് 2 മണിക്കൂറും 57 മിനിറ്റുമാണ് റണ്ണിങ് ടൈം ഉള്ളത്. അതൊരു വലിയ നെഗറ്റീവായിട്ട് തന്നെ ഈ സിനിമയിൽ തോന്നി. പിന്നെ ഫസ്റ്റ് ഹാഫൊക്കെ വളരെ നന്നായിട്ട് തന്നെ പോയി. സെക്കൻഡ് ഹാഫിൽ കുറച്ച് ലാഗ് എനിക്ക് അനുഭവപ്പെട്ടു പേഴ്സണലി. ഈ സെക്കൻഡ് ഹാഫിൽ ഇമോഷണൽ സീൻസ് വന്ന ടൈമിലൊക്കെ കുറച്ച് ലാഗ് തോന്നി. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നെങ്കിൽ റണ്ണിങ് ടൈമും ഇച്ചിരി കുറഞ്ഞേനേന്ന് തോന്നി. പിന്നീട് ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലായിരുന്നു. ക്ലൈമാക്സ് നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിലാണ് ശരിക്കും രോമാഞ്ചം അങ്ങോട്ട് വരുന്നത്. ആദ്യം സിനിമയിൽ വില്ലനെ കാണിക്കുമ്പോൾ നല്ല ബിൽഡപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം ഒന്ന് ഒതുങ്ങിപ്പോയ പോലെ തോന്നി. ഈ പടം മൊത്തം ദുൽഖറിൻ്റെ വൺ മാൻ ഷോ തന്നെയാണ്. പിന്നെ വില്ലനെ കുറച്ചുകൂടെ പവർഫുള്ളാക്കാമായിരുന്നു എന്ന് തോന്നി അവസാന നിമിഷമൊക്കെ പടത്തിൽ. പിന്നെ ഈ വില്ലൻ്റെ അത് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറാവും. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. മൊത്തത്തിൽ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പടം, അല്ലാതെ ഗംഭീരം ഒന്നും അങ്ങനെ വലിയ സംഭവം എന്നൊന്നും പറയാനില്ലെങ്കിലും നല്ലൊരു പടം തന്നെയാണ് കൊത്ത. എന്തായാലും വലിയ ഓവർ എക്സ്പെക്റ്റേഷനൊന്നും കൊടുക്കാതെ പോയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പടം ഇഷ്ടപ്പെടും. ഞാൻ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കാതെ പോയതുകൊണ്ടായിരിക്കണം എനിക്കൊരു പടം ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.